മദ്യപിച്ച് പോലീസ് സ്റ്റേഷനിലെത്തി ബഹളമുണ്ടാക്കിയ നടൻ വിനായകനെ സ്റ്റേഷൻ ജാമ്യം നൽകി. വിട്ടതിനെതിരെ ഉമാ തോമസ് എം എൽ എ രംഗത്തെത്തുന്നു. സഖാവായതിന്റെ പരിഗണനയാണോ അതോ ക്ലിഫ് ഹൗസിൽ നിന്ന് കിട്ടിയ നിർദ്ദേശത്തെ തുടർന്നാണോ ആ ജാമ്യം എന്നാണ് എം എൽ എയുടെ ചോദ്യം. വിനായകനെതിരെ കൂടുതൽ വകുപ്പുകൾ ചുമത്തണോ എന്ന കാര്യം പോലീസ് പരിശോധിക്കുമെന്ന് കൊച്ചി ഡി സി പി എസ് ശശിധരൻ പ്രതികരിച്ചു. കുടുംബ പ്രശ്നത്തെ തുടർന്ന് ഫ്ളാറ്റിലെത്തിയ പോലീസ് ഉദ്യോഗസ്ഥരോട് സഭ്യമല്ലാത്ത രീതിയിൽ സംസാരിക്കുകയും പിന്നീട് എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിൽ വനിതാ പോലീസ് ഉദ്യോഗസ്ഥരോടുൾപ്പെടെ മോശമായി സംസാരിക്കുകയും ചെയ്തതോടെയാണ് നടൻ വിനായകനെ ഇന്നലെ പോലീസ് അറസ്റ്റ് ചെയ്തത്. എന്നാൽ ദുർബല വകുപ്പ് ചുമത്തിയായിരുന്നു കേസ്. ഇതിന് പിന്നാലെയാണ് തൃക്കാക്കര എം എൽ എ ഉമാ തോമസ് ഫേസ്ബുക്കിൽ കുറിപ്പിട്ടത്. നോൺ ബെയിലബിൾ ആയിട്ടുള്ള 353 ഒക്കെയാണ് അദ്ദേഹത്തിന്റെ പേരിൽ ചുമത്തേണ്ടിയിരുന്നത്. പക്ഷെ അങ്ങനെ അല്ല ചെയ്തത് എന്നുള്ളത് വളരെ തെറ്റായിപ്പോയി എന്നുള്ളതാണ് എന്റെ പക്ഷം. എല്ലാ സ്റ്റേഷനിലും സഖാവ് എന്നുള്ള ഒരു പ്രിവിലേജ് നേടിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ സ്റ്റേഷനുകളും ഭരിക്കുന്നത് ഇടതുപക്ഷത്തിന്റെ ഒരു ശക്തമായ പിന്തുണയോടുകൂടിയാണ് എന്നുള്ള ഒരു ബോധ്യം നമ്മൾക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ വകുപ്പുകൾ ചേർക്കേണ്ടതുണ്ടോ എന്ന് പരിശോധിക്കുമെന്നായിരുന്നു സമൂഹ മാധ്യമങ്ങൾ ഉൾപ്പെടെ പ്രതിഷേധമുയർന്നതോടെ കൊച്ചി ഡി സി പി എസ് ശശിധരന്റെ പ്രതികരണം. നമ്മൾക്ക് 3 വർഷം വീതം ശിക്ഷ കിട്ടാവുന്ന കുറ്റമാണ് വകുപ്പാണ് ചുമത്തിയിട്ടുള്ളത്. 100% ഇനി നമ്മൾ പരിശോധിച്ചു നോക്കും. തീർച്ചയായിട്ടും വൈദ്യ പരിശോധനയ്ക്ക് ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ ആരോഗ്യ പ്രവർത്തകരോട് കയർത്തി സംസാരിച്ചതിന് കേസെടുക്കാത്തത് എന്തുകൊണ്ടെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. എസ് ശ്യാംകുമാർ, 24, കൊച്ചി.